വർണ്ണപ്പൂക്കൾ തിങ്ങിനിറഞ്ഞ ഇന്ത്യ എന്ന പൂന്തോട്ടത്തിൽ ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി നമ്മിലേക്ക് സംജാതമായിരിക്കുകയാണ്. ഒരു നേരത്തെ പശിയെടുക്കാൻ പെടാ പാടുപെടുന്ന പട്ടിണി പാവങ്ങളും, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ തലചായ്ക്കാൻ സ്വന്തമായൊരു കൂരയില്ലാതെ തെരുവിന്റെ ഓരത്ത് ജീവിതം കഴിച്ചുകൂട്ടുന്ന ദരിദ്ര ജനങ്ങളും, വിദ്യയഭ്യസിക്കേണ്ട കാലത്ത് കാലം വിധിച്ച ദുർവിധിയിൽ വെള്ളക്കാരൻ്റെ ആലയിൽ വിയർപ്പൊഴുക്കി വിദ്യാഭ്യാസം പോലും നുകരാനാകാത്ത കുരുന്നുകൂട്ടങ്ങളും തുടങ്ങി രാജ്യത്തെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തെ പോലും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ഗാന്ധിജിയും നെഹ്റുവും മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും തുടങ്ങിയ ഒട്ടനേകം ധീരപുരുഷന്മാർ നെഞ്ചുവിരിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യം അത് ശാന്തസുന്ദരവും സ്വസ്ഥ സമ്പൂർണവുമായി. മതജാതി വർഗ വർണ്ണ ഭാഷ പ്രദേശ വൈവിധ്യങ്ങൾക്കപ്പുറം ഒരുമയുടെ കുടക്കീഴിൽ സൗഹൃദ സുന്ദര സമത്വ സന്ദേശത്തിൽ ഊന്നി ഒന്നായി മുന്നേറുന്ന ഇന്ത്യൻ ജനതയ്ക്കിടയിൽ അധികാര കൊതിമൂത്ത് ഇന്ദ്രപ്രസ്ഥത്തിലെ ഇരുപ്രപ്പിക്കാൻ വർഗീയതയുടെ വിഷത്തിലൂട്ടിയ അനീതികൾക്ക് ഫാസിസ്റ്റ് ദുർഭൂതങ്ങൾ ശിലാപ്പാകുമ്പോൾ പശുരക്ഷയും ലൗജിഹാദും മുത്തലാക്കും പൗരത്വവും തീവ്രവാദ ഭീകരവാദ മുദ്രയും ചാത്ത് പകലിന്റെ വെട്ടത്ത് പച്ച മനുഷ്യനപ്പിച്ച് ചിന്തിയും ഇന്ത്യൻ ജനത അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് രാമക്ഷേത്രമാണെന്ന് വിഡിത്തം വിളമ്പി ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ തോക്കിന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നേടിയ സ്വാതന്ത്ര്യത്തിന്റെ മണ്ണിൽ ബുദ്ധിജീവികളായ ആസാദിന്റെയും അംബേദ്കറിന്റെയും തുലിക തുമ്പിലൂടെ വിരിഞ്ഞെടുത്ത ഭരണഘടന അനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യത്തെ കാറ്റിൽ പറത്തുമ്പോൾ വെള്ളപ്പെട്ടാളത്തിന്റെ ചങ്കിൽ വെള്ളിടി പൊട്ടിച്ച ധീര നായകന്മാരുടെ സമരോർമ്മകൾ ഇന്നും പോരാട്ടമായി മാറുകയാണ്.